Hello children, welcome to our new session. So today we are going to deal with pronouns. Okay, so today we are going to deal with pronouns. So do you remember what is a noun? We have studied in the last class. Anyone? Can any one of you say? Yes, very good. So noun is example. Can you say an example? Yes, example can be Ravi, Ram, or Vattaparambu, Kottakkal, anything. So any name can be the noun, isn't it? So noun നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു. ഒന്നുകൂടി പറയാം, noun is a naming word. Okay, ഒരു ഏതൊരു സംഭവത്തിൻ്റെ നെയിം ആയാലും, അതൊരു തിങ് ആവാം, ആനിമൽ ആവാം, എന്തിൻ്റെ പേരാണെങ്കിലും അതെന്താണ്? noun ആണ്. Now coming to pronouns. What are pronouns? Pronouns അറിയോ? Pronouns means these are the words which we use instead of a noun. That is, for example, take this sentence. Meera is brilliant. Meera is beautiful. When you take these two sentences are complete, isn't it? It's saying about one person, Meera, isn't it? So Meera is brilliant. When we say, we are saying about something, repetition of the same word makes it bore, isn't it? നമ്മളിങ്ങനെ മീര ബ്രില്യൻ്റ് ആണ്, മീര നല്ല കുട്ടിയാണ്, മീര അങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ പറയുമോ? നമ്മൾ സാധാ ഒരു കോൺവെർസേഷനിൽ നോ, നമ്മൾ പറയും മീര നല്ല കുട്ടിയാണ്, അവൾ അങ്ങനെ ചെയ്യലുണ്ട്, അവൾ ഇങ്ങനെ ചെയ്യലുണ്ട് അല്ലേ, അവൾ എന്നല്ലേ നമ്മൾ യൂസ് ചെയ്യുക. സിമിലർലി ഇംഗ്ലീഷ് ഓൾസോ ഹാസ് സച്ച് വേർഡ്സ്. സോ ഇൻസ്റ്റെഡ് ഓഫ് മീര വി ക്യാൻ യൂസ് വാട്ട് ക്യാൻ വി യൂസ്? മീര ഈസ് എ ഗേൾ, ഇസ്ന്റ് ഇറ്റ്? സോ വി ക്യാൻ യൂസ് ഷീ. She is beautiful, and we can say, go on saying, isn't it? Appo ide pole the words which we use instead of a noun. Okay, nounine pagaraayittu maatrame ee words ne use cheyan vendi pattullo. Ee words angane maatrame use cheyullo, anganeyulla words naanu nammal pronouns ennu paraya. Okay, so there are different types of pronouns. Okay, so we first learned, we know nouns, alle nouns ariyam, we know adjectives, isn't it? We can understand adjective. Adjective endane? Yeah, a word that describes noun. Po Meera is brilliant ennu parnu, so beautiful Meera ennu parayanengile beautiful is a adjective. Meerane kurichu കൂടുതലായിട്ട് പറഞ്ഞിരുന്ന വേർഡ്സിന്, ഓക്കെ, അതിനാണ് നമ്മൾ അഡ്ജെക്റ്റീവ് എന്ന് പറയുക. ഇപ്പം മീര ഈസ് ബ്രില്യൻ്റ്, ഇവിടെ ബ്രില്യൻ്റ് ആണ്. ബ്രില്യൻ്റ് എന്താ? മീരനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് അല്ലേ. അപ്പോൾ ഇതെന്താണ്? അഡ്ജെക്റ്റീവ് ആണ്. ഓക്കെ, അഡ്ജെക്റ്റീവ്സ് ഇങ്ങനെയല്ല വരാ. അതായത് നമ്മൾ അഡ്ജെക്റ്റീവ് എന്ന് പറയല് ഇങ്ങനെ രണ്ട് വേർഡ്സ് മാത്രം സെൻറ്റൻസിൽ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുക, പറയില്ല അഡ്ജെക്റ്റീവ്സ് എന്നുള്ളത്. ബിഗ് ഹൗസ് എന്ന് പറയുമ്പം ഹൗസിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് ബിഗ് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ ബിഗ് ആണ് എന്ത്? അഡ്ജെക്റ്റീവ്. ആൻഡ് ദിസ് ഇസ് ദ നൗൺ. നൗ ഇനി പ്രോണൗൺ എങ്ങനെ വരാ? ഇറ്റ് ബിലോങ്സ് ടു ഫോർ എക്സാമ്പിൾ നമ്മൾ പറയാണ് ഇറ്റ് ബിലോങ്സ് ടു രവി. ഈ ബിഗ് ഹൗസ് ഇറ്റ്സ് ബിലോങ്സ് ടു രവി. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇറ്റ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ.
ഹൗസിന് പകരമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇറ്റ് ഇറ്റ് ബിലോങ്സ് ടു രവി ഇവിടെ ഈ ഇറ്റ് ആണ് എന്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോനൗൺ ക്ലിയർ സോ വി സ്റ്റഡീഡ് അബൌട്ട് pronouns now there are different pronouns now let's study only three okay there are many but let's focus on these three so personal pronouns relative pronouns and demonstrative pronouns so ee moonanana main aitulla varunathu so personal pronouns are you might have heard of first person second person third person ketittundo nammale it is mainly used for conversation so when I am speaking to you I say I isn't it I am speaking to you isn't it so here I am the first person njan ningalodu parayumbol njan aanu aadyatha manushyan njan aanu first aayittu vartanam parayunnathu alle appo njan first person so njan I ennalladana first person aayittu varunathu so ivide verum I or we okay then second person aayittu varunathu you njan ningalodu parayanu okay ningal adu cheyanam you okay I we first person second person aayittu varunathu you rendamatha aalu ini nammal thammillulladu ningal moonamathu oralukku parannu kodukkumbulo appozhaanu aduthathu varunathu edokkeyanu third person ennaanu idinu paraya he she they it appo first person I we second person you he she they it nalladana third person aayittu varunathu appo idokke endanu idella endanu pronoun aanu appo I am fatima okay I am mufida I am coming from in oru sthalam njan parayanu so I am using I alle first person aayittu njan I aanu use cheynathu appo adana pronouns okay mufida ennu parayunnathine pagaraanu njan I use cheynathu appo mufida endanu noun aanu appo adine pagaram njan use cheynathu enda I nalladana so angane varunnathinaanu nammal personal pronouns ennu parayunnathu adayith manushyanmarodu ബന്ധിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ആനിമൽ ലിവിങ് തിങ്സ് ആയിട്ട് ബന്ധിപ്പിച്ച് പറയുമ്പം അങ്ങനെ വരുന്നതാണ് പേഴ്സണൽ പ്രോണൗൺസ് ഇനി നെക്സ്റ്റ് വരുന്നതാണ് റിലേറ്റീവ് പ്രോണൗൺസ് അതും നമ്മൾ പഠിച്ചതാണ് നമ്മൾക്ക് ഇപ്രാവശ്യം പഠിക്കാനുണ്ട് ഓക്കെ ടേക്ക് പേജ് നമ്പർ 31 ഇൻ ദാറ്റ് യു ക്യാൻ സീ എ സ്മോൾ യെല്ലോ കളർ ബോക്സ് ഡിഡ് യു സീ ദാറ്റ് സോ യു റീഡ് ദാറ്റ് A relative pronoun relates one part of a sentence to another and also stands in for a noun or a pronoun. Now, relative pronoun. We are going to study about relative pronoun. What is the work of relative? See, it is there in this word itself. Relative. Okay, relate cheya. Relate to na nalanda connect cheya. Appo ee relative pronouns inde pani nu parnale. It connects two sentences okay rendu sentences thammal join cheyyum anganeyulla pronouns edokkeyanu edokkeya can you guess it from the textbook idokke endanu idokkeyanu relative pronouns il varunathu onnu who whose whom that which ഈ സംഭവങ്ങളൊക്കെ ഈ കാണുന്ന വേർഡ്സ് ഒക്കെ നമ്മൾ രണ്ട് സെൻറ്റൻസ് തമ്മിൽ ജോയിൻ ചെയ്യാൻ യൂസ് ചെയ്യും ഫോർ എക്സാമ്പിൾ ടേക്ക് ദ സെൻറ്റൻസ് ഫ്രം യുവർ ടെക്സ്റ്റ് ബുക്ക് ദിസ് ഈസ് ദ ഹൗസ് ഐ പർച്ചേസ്ഡ് ഇറ്റ് ഫ്രം പീറ്റർ Okay, take this example. This is the house I purchased it from Peter. These two are two sentences. Alle, idu oru sentence aanu, idu vera oru sentence aanu. Alle, appo ee house ne kurichaanu ivide parayunnathu alle. Ee house idaanu house, idu njan aaradathaanu vaangirikkunnathu Peter-inte adathaanu. Appo ഇത് നമ്മൾ റിലേറ്റ് ചെയ്യണമെങ്കിൽ ഏത് പ്രോണൗണാണ് നമ്മൾക്ക് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുക നമ്മൾക്ക് ഇത് രണ്ടും ജോയിൻ ചെയ്യണം
അതായത് ഈ ഫുൾ സ്റ്റോപ്പ് നമ്മൾക്ക് കളയണം എന്നിട്ട് ഈ രണ്ട് സെന്റൻസും നമ്മൾക്ക് ജോയിൻ ചെയ്യണം വാട്ട് വിൽ ബി യു യൂസ് ഡു യു നോ ഡു യു ഹാവ് എനി ഐഡിയ ഐ വിൽ സേ വൺ മോർ തിങ് ഈ ഹൂസ് ഹൂം ഹൂസ് എന്നൊക്കെ ഉള്ളത് ഹൂ ഹൂസ് ഹൂം എന്നൊക്കെ ഉള്ളത് ഇത് കൂടുതലും മനുഷ്യന്മാരായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് പറയാം ഓക്കെ ഇഫ് വി ആർ സേയിങ് റിലേറ്റിംഗ് ഇറ്റ് എബൌട്ട് പേഴ്സൺ ഓക്കെ നമ്മൾ രണ്ട് സെൻറ്റൻസിൽ പേഴ്സൺസ് തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുക ഈ ഹൂ ഹൂസ് ഹൂം എന്നുള്ളത് ഈ ദാറ്റും വിച്ചും ആണ് ദാറ്റും വിച്ചുമാണ് നമ്മൾ തിങ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇവിടെ ഹൗസിനെ കുറിച്ചാണ് അല്ലേ പറയുന്നത് ഹൗസ് എന്താണ് യെസ് ഇറ്റ്സ് എ തിങ് സോ വിച്ച് പ്രൊണൗൺ വിച്ച് ഇസ് ദ റിലേറ്റീവ് പ്രൊണൗൺ ദാറ്റ് യു ക്യാൻ യൂസ് യു ക്യാൻ ഐദർ യൂസ് ദാറ്റ് ഓർ വിച്ച് സോ ദിസ് ഇസ് ദ ഹൗസ് ദാറ്റ് ഐ പർച്ചേസ്ഡ് ഫ്രം പീറ്റർ അങ്ങനെയാണ് അത് റിലേറ്റ് ചെയ്യേണ്ടത് അപ്പോൾ എന്ത് സംഭവിക്കും ഈ ഫുൾ സ്റ്റോപ്പ് നമ്മൾ ഈ ഫുൾ സ്റ്റോപ്പ് നമ്മൾ ഇവിടുന്ന് കളയും പകരം നമ്മൾ ദാറ്റ് അവിടെ ആഡ് ചെയ്യാം ഓക്കെ സോ ദിസ് ഇസ് ദ ഹൗസ് ദാറ്റ് ഐ പർച്ചേസ്ഡ് പിന്നെ ഇവിടെ ഇറ്റ് വേണോ വേണ്ട ഈ ഇറ്റും നമ്മൾക്ക് വേണ്ട കാരണം ഇത് ജോയിൻ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും പിന്നെ ഇറ്റിൻ്റെ ആവശ്യമില്ല കാരണം ഇവിടെ ഹൗസ് വന്നിട്ടുണ്ട് മനസ്സിലാവുന്നുണ്ട് സോ ദിസ് ഇസ് ദ ഹൗസ് ദാറ്റ് ഐ പർച്ചേസ്ഡ് ഫ്രം പീറ്റർ ക്ലിയർ അടുത്തത് നോക്കാം ഡെമോൺസ്ട്രേറ്റീവ് പ്രൊണൗൺസ് ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് ഇത് നമ്മൾ ചെയ്തിരുന്നു കഴിഞ്ഞ കൊല്ലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ദിസ് ഈസ് എ ഹൗസ് ദാറ്റ് ഈസ് എ ബിൽഡിംഗ് ഓർമ്മയുണ്ടോ ദിസ് ഈസ് എ ബോർഡ് ദാറ്റ് ഈസ് എ ചെയർ ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ അല്ലേ അപ്പോൾ ഡെമോൺസ്ട്രേറ്റീവ് പ്രൊണൗൺസ് എന്ന് പറയുന്നത് ദിസ് ദാറ്റ് ദീസ് ദോസ് ഈ ദിസും ദാറ്റ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് ഒരൊറ്റ സംഭവമാണ് സോ ദിസ് ഇസ് എ വൈറ്റ് ബോർഡ് ഇനി ഇവിടെ കുറേ വൈറ്റ് ബോർഡ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും ദീസ് ആർ വൈറ്റ് ബോർഡ്സ് മനസ്സിലാകുന്നുണ്ടോ ദിസ് എന്നുള്ളത് ഒരൊറ്റ എണ്ണത്തിനും ദീസ് എന്നുള്ളത് കുറേ എണ്ണത്തിനും അതേപോലെ തന്നെ ദാറ്റ് ദാറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ദാറ്റ് ദാറ്റ് ബോയ് ഇൻ ദ ലാസ്റ്റ് ബെഞ്ച് എന്നാണ് നമ്മൾ പറയുക ദിസ് ബോയ് ഇൻ ദ ലാസ്റ്റ് ബെഞ്ച് എന്ന് പറയില്ല ദാറ്റ് ബോയ് ഇൻ ദ ലാസ്റ്റ് ബെഞ്ച് മനസ്സിലായോ അപ്പോൾ അതാണ് ദാറ്റിൻ്റെ ഇനി അതുപോലെ ദോസ് ബോയ്സ് അറ്റ് ദ ലാസ്റ്റ് ബെഞ്ച് അതെന്താ കുറേ ആൾക്കാരെ ഒപ്പരം പറയുമ്പോഴാണ് നമ്മൾ ദോസ് യൂസ് ചെയ്യുക അപ്പോൾ അതാണ് അതിൻ്റെ ഡിഫറൻസ് സോ ദിസ് ദാറ്റ് ദീസ് ദോസ് അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് പഠിച്ചത് പ്രോനൗൺസ് ആണ് പുതിയതായിട്ട് നമ്മൾ പഠിച്ചത് സോ പ്രോനൗൺസ് ആർ ദോസ് വേർഡ്സ് വിച്ച് വി യൂസ് ഇൻസ്റ്റെഡ് ഓഫ് എ നൗൺ ആൻഡ് ദീസ് ഓൾ ആർ പ്രോനൗൺസ് ഐ വി യു ഹി ഷേ ദേ ഇറ്റ് ഹൂ ഹൂസ് ഹൂം ദാറ്റ് വിച്ച് ദിസ് ദാറ്റ് ദീസ് ദോസ് ഓൾ ആർ പ്രോനൗൺസ് ഓക്കെ സോ ദേർ ആർ മെനി പ്രോനൗൺസ് സോ ദീസ് ആർ ദ മെയിൻ തിങ്സ് ദീസ് ആർ ദ മെയിൻ പ്രോനൗൺസ് വിച്ച് യു മസ്റ്റ് ലേൺ സോ ദാറ്റ്സ് ഫോർ ടുഡേ ഓക്കെ സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പ്രോനൗൺസ് ആണ് ഇനി നമ്മൾക്ക് ഒരു കാര്യം കൂടി നോക്കാം ഓക്കെ ദിസ് ഇസ് എ പോം ഓക്കെ സോ ഐ എം ഗോയിങ് ടു ടീച്ച് യു അബൌട്ട് റൈം സ്കീം സോ റൈമിംഗ് വേർഡ്സ് വി നോ ദാറ്റ് വി ഷുഡ് ലുക്ക് ഫോർ റൈമിംഗ് വേർഡ്സ് അറ്റ് ദ എൻഡ് ഓഫ് ദ ലൈൻ ഓക്കെ സോ ദീസ് ആർ ദ വേർഡ്സ് ഓൺ സോ ദീസ് ഫൈവ് വേർഡ്സ് വിച്ച് ഐ അണ്ടർലൈൻഡ് ദീസ് ആർ ദ വേർഡ്സ് വിച്ച് യു ഹാവ് ടു ലുക്ക് while you are writing a rhyme scheme so here hill still isn't it rhyming ore pole illa inde sound hill still rendinum ore aksharangalana varunadalle down gown same now e hill it matches with the first so how can you write a rhyme scheme idana nammal padikkan vendi povunnathu so first of all if this is a if this is a sound hill hill is a sound appa aa sound ne nammal give it a letter a or a ennalla oru aksharam nammal consider cheyana hill a aayittu consider cheyana
Still, it rhymes with hill. അല്ലേ? Hill ആയിട്ട് ഇത് റൈമിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനും എന്ത് കൊടുക്കാണ്? A എന്ന് തന്നെ കൊടുക്കാണ്. ഇനി സ്റ്റില്ലും ഡൗണും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലല്ലോ. അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കും? ഇത് പുതിയ വേർഡാണ്. അപ്പോൾ അത് ബി കൊടുക്കും. ഈ ഗൗൺ എന്താണ്? ഗൗണും സ്റ്റില്ലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പക്ഷേ ഗൗണും ഡൗണും തമ്മിൽ ബന്ധമുണ്ട് അല്ലേ? അപ്പോൾ അതിനെന്താ നമ്മളിവിടെ ബി പിന്നെയും കൊടുക്കും. ഇത് രണ്ടും ഒരേ സൗണ്ടാണ്, ഇത് രണ്ടും ഒരേ സൗണ്ടാണ്. അപ്പോൾ എ എ ബി ബി. ഇനി ഈ ഹില്ല് ഏതുപോലെയാണ്? ഗൗണ് പോലെയാ? അല്ല, സ്റ്റില്ല് പോലെയാണ് അല്ലേ ഹില്ല്. എഗൻ ലാസ്റ്റത്തെ. അപ്പോൾ ഒന്നുകൂടി നമ്മൾ എന്ത് കൊടുക്കും? ഇവിടെ എ കൊടുക്കും. നമ്മൾ ഫസ്റ്റത്തെ നാല് വരി നോക്കിയാൽ മതി, അഞ്ച് വരി മാക്സിമം. അതിനപ്പുറം നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ റൈം സ്കീം എന്താണ് ചോദിക്കുമ്പോൾ ആ ഫസ്റ്റത്തെ ഒരു മാത്രം നോക്കിയാൽ മതി. കുറേ പോയമിൽ കുറേ ഉണ്ടാവുമല്ലോ പോയം. ഇറ്റ് വിൽ ബി നോട്ട് എ സിംഗിൾ പാരഗ്രാഫ്, ഇസ്ന്റ് ഇറ്റ്? സോ നോ നീഡ് ടു ഗോ ഇൻ ത്രൂ ഔട്ട് എവറി പാരഗ്രാഫ്സ്, നോ നീഡ്. ഓക്കെ, ജസ്റ്റ് ലുക്ക് അറ്റ് ദ ഫസ്റ്റ് പാരഗ്രാഫ്. സോ ഇൻ ദിസ് ഫസ്റ്റ് പാരഗ്രാഫ് യു ക്യാൻ സീ ദാറ്റ് യു ആർ ഹാവിങ് എ റൈം സ്കീം. ഇതിന് ഇനി റൈം സ്കീം എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതാം എ എ ബി ബി എ എന്നാണ്. കാരണം ഹിൽ സ്റ്റിൽ ഡൗൺ ഗൗൺ ഹിൽ, അങ്ങനെയാണ് ഇതിൻ്റെ റൈം സ്കീം വരുന്നത്. അപ്പോൾ ഇത് ഇത്ര എഴുതിയാൽ മതി, ഇതാണ് റൈം സ്കീം. സോ റൈമിങ് വേർഡ്സ് ഏതാണ് ഇതിൽ? ഹിൽ, സ്റ്റിൽ, അങ്ങനെ ഡൗൺ ഗൗൺ എന്നൊക്കെയാണ് വരുന്നത്. ഇനി ഈ ഒരു ദിസ് ഇസ് എ ഫൈവ് ലെറ്റർ ഫൈവ് ലൈൻസ് പോം. ഇതൊരു അഞ്ച് ലൈന് മാത്രമുള്ള ഒരു പോമാണ്. സോ ഇങ്ങനെയുള്ള പോം അതിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. ദർ ഇസ് നത്തിങ് സോ സീരിയസ് അബൌട്ട് ദിസ് പോം. ഈ പോമിന് കാര്യമായിട്ടൊന്നുമില്ല, വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യവും പറയുന്നില്ല. ദർ വാസ് എൻ ഓൾഡ് മാൻ ഓൺ എ ഹിൽ ഹു സെൽഡം ഇഫ് എവർ സ്റ്റുഡ് സ്റ്റിൽ. ഒരു വയസ്സായ ഒരു മാൻ ഉണ്ടായിരുന്നു. ആൻഡ് ഹി സെൽഡം, സെൽഡം മീൻസ് വെരി ലെസ്, തീരെ വളരെ കുറച്ച് സമയം മാത്രമേ സ്റ്റുഡ് സ്റ്റിൽ. സ്റ്റിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ നിൽക്കുക, അനങ്ങാതെ നിൽക്കുക. അപ്പോൾ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം മാത്രമേ അനങ്ങാണ്ട് നിന്നിട്ടുള്ളൂ. ഹി റാൻ അപ്പ് ആൻഡ് ഡൗൺ. ക്ലിയർ? ഹി റാൻ അപ്പ് ആൻഡ് ഡൗൺ ഇൻ ഹിസ് ഗ്രാൻഡ് ഫാദേഴ്സ് ഗൗൺ. ഹൂസ് ഗൗൺ? ഗ്രാൻഡ് ഫാദേഴ്സ് ഗൗൺ. ഗ്രാൻഡ് ഫാദറിൻ്റെ ഗൗൺ ഇട്ടിട്ടാണ് മൂപ്പര് മേലെയും താഴേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കലും. വിച്ച് അഡോണ്ട് ദാറ്റ് ഓൾഡ് മാൻ ഓൺ എ ഹിൽ. ആ ഗൗൺ ഇറ്റ് മാച്ച്ഡ് ഹിം. അഡോണ്ട് മീൻസ് നല്ല പെർഫെക്റ്റ് മാച്ചാണ്. ഈ ഓൾഡ് മാൻ നല്ലൊരു മാച്ചായിട്ടുള്ള ഒരു ഗൗണായിരുന്നു ഈ ഗ്രാൻഡ് ഫാദേഴ്സ് ഗൗൺ. അപ്പോൾ അത് കോമഡിയാണ്. കോമഡി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ ഒരു ചെറിയൊരു കോമഡി അവിടെയുണ്ട്. ഇങ്ങനെയുള്ളതിനാണ് നമ്മൾ എന്ത് പറയുക? ലൈം റിക് എന്ന് പറയാം. ഇങ്ങനെയുള്ള പോയിൻസിനാണ് ലൈം റിക്സ് എന്ന് പറയുക. ഓക്കെ, അതിൻ്റെ റൈം സ്കീം എന്തായിരിക്കും? എ എ ബി ബി എ എന്നായിരിക്കും അതിൻ്റെ റൈം സ്കീം. അതായത് ലാസ്റ്റത്തെ ലൈന് ഇതേപോലെ വരണം, എ എ ബി ബി എ എന്നുള്ള രീതിയിൽ. അങ്ങനെ വരുന്ന അഞ്ച് ലൈനുള്ള പോയിംസ്, ആൻഡ് ഇറ്റ് ഡസ് നോട്ട് ഹാവ് എനിത്തിങ് സീരിയസ് അബൌട്ട് ഇറ്റ്, ബട്ട് ഇറ്റ്സ് എ സ്ലൈറ്റ് കോമഡി. അങ്ങനെയുള്ളതിനാണ് നമ്മൾ എന്ത് പറയുക? ലൈംറിക് എന്ന് പറയാം. ഇനി ഇത് ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഇൻറ്റേർണൽ റൈംസ് നമ്മൾ പഠിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തുതരാം. ടേക്ക് ദിസ് ലൈൻ. ദിസ് ഇസ് എ ലൈൻ ഫ്രം ദ പോം ദ ഔൾ ആൻഡ് ദ പുസി കാറ്റ്. ടേക്ക് എ ലുക്ക് അറ്റ് യുവർ ടെക്സ്റ്റ് ബുക്ക്. സോ യു ക്യാൻ ഫൈൻഡ് ദിസ് ലൈൻ. ദ ടുക്ക് സം ഹണി ആൻഡ് പ്ലെൻറ്റി ഓഫ് മണി. സോ ഐ ടോൾഡ് യു ടു ലുക്ക് അറ്റ് ദ റൈം സ്കീം, ടു ലുക്ക് അറ്റ് ദ റൈം സ്കീം ഓഫ് എ പോം, വി ഹാവ് ടു ലുക്ക് അറ്റ് ദ എൻഡ് ഓഫ് ദ ലൈൻ. അല്ലേ, നമ്മൾ ആ ലൈൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇൻറ്റേർണൽ റൈംസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് റൈമിങ് വേർഡ്സ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഈ ഒരൊറ്റ ലൈനിൽ, ഇതൊരൊറ്റ ലൈനാണ്, ഇത് രണ്ട് ലൈനല്ല, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഹണിയും മണിയും എന്താണ്? റൈമിങ് വേർഡ്സ് ആണ്. പക്ഷേ ഇതെന്താണ്? ഇത് ഒരൊറ്റ ലൈനിലാണ് ഉള്ളത്. അപ്പോൾ അതിനാണ് നമ്മൾ ഇൻറ്റേർണൽ റൈംസ് എന്ന് പറയാം. ഇനി ഫോർ എക്സാമ്പിൾ, ഈ ഇവിടെയാണ് ആ പോയമിൽ ആ പോയം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും
ഈ ലൈൻ ഇങ്ങനെയാണുള്ളത് ദേ ടുക്ക് സം ഹണി ആൻഡ് പ്ലെന്റി ഓഫ് മണി എന്നുള്ളത് ഫോർ എക്സാമ്പിൾ ഇവിടെയല്ല ഈ പ്ലെന്റി ഓഫ് മണി ഇവിടെ ഇല്ല എന്ന് കരുത് ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കേ ഇതിവിടെ ബ്രേക്ക് ചെയ്യാം ഇവിടെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഓക്കെ ഇതില്ല അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെന്താണ് ഇത് ഹണി മണി ഇങ്ങനെയാണ് ഇത് നമ്മൾ റൈം സ്കീം നോക്കുക അല്ലേ ഇത് രണ്ടും റൈമിങ് വേർഡ്സ് ആണ് അപ്പോൾ ഇത് നമ്മൾ റൈം സ്കീമിനെടുക്കും പക്ഷേ ഇവിടെ ഇത് എടുക്കാത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ലൈൻ ആണുള്ളത് ദേ ടുക്ക് സം ഹണി ആൻഡ് പ്ലെന്റി ഓഫ് മണി ഹണിയും മണിയും ഒരൊറ്റ ലൈനിൽ സെയിം ലൈനിലാണ് ഉള്ളത് അതുകൊണ്ടാണ് നമ്മൾ അതിനെ എന്ത് പറയുന്നത് ഇൻറ്റേർണൽ റൈംസ് എന്ന് പറയുന്നത് സോ ടുഡേ വി ലേൺ അബൌട്ട് പ്രൊനൗൺസ് ആൻഡ് സോ വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രൊനൗൺസ് യെസ് പേഴ്സണൽ പ്രൊനൗൺസ് റിലേറ്റീവ് പ്രൊനൗൺസ് ആൻഡ് ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസ് ഈ മൂന്ന് പ്രൊനൗൺസിനെ കുറിച്ച് പഠിച്ചു ദെൻ വി സ്റ്റഡി അബൌട്ട് ലൈംറിക്സ് യാ ലൈംറിക്സ് ഇസ് എ പോം ഫൈവ് ലൈൻ പോം ആൻഡ് ഇറ്റ് ഹാസ് എ റൈം സ്കീം എ ബി ബി എ റൈറ്റ് Then we also saw that it does not have any meaning in it. It is a comic poem. Right? Then we studied about rhyme scheme and internal rhymes. So hope all are clear for you. So thank you children for joining me today in today's online class. Thank you and we'll see you in the next class. Till then, Assalamu alaikum.